സരൂപം സകൃശാദം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തു. വൃത്തകാചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യോ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. സ്മൃത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹന്നവമി സർവാനന്ദകരം വരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണം. ഓ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷ്ഠിതേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമൻ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാനയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ ജയ ഗുരുരാജ് ജയ ഹരി. ഹരേ കൃഷ്ണ മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്വാക്യാ മദാനന്ദ നമോസ്തുതേ. ചന്ദ്രായ ശ്രീമദ്ഭാഗവതം. ഓക്കെ, നമ്മൾ നേരത്തെ അമൃതമാല സ്തോത്രത്തിലെ കുറച്ച് അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങൾ എടുക്കേണ്ടല്ലേ, അതെടുക്കാം. അതിന് മുന്നേ ആയിട്ട് ദാമോദരാഷ്ടകം ചൊല്ലാം. ശോഭ പ്രദീപ് മാതാജി ചൊല്ലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കാണാലോ, സ്ക്രീന് കാണാലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാവിയൂലൂകലാധവമാനം പരാമൃഷ്ടമത്യന്തദോ ധൃതഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പാത്രിരേരാഗഖണ്ഡാ തിദഗ്രൈവ ദാമോദര ഭക്തിബദ്ധം ഇതീദൃക്സ്വാലീലവിരനന്തകുണ്ഠേ സ്വഘോഷം നിമജ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷിദത്തേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമദസ്തം ശതാവൃത്തി വന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ നാചന്യം വൃണേഹം വാരൈഷാദാപിഹ ഇദം തേവ പൂർണ്ണാത ഗോപാലബാലം സദാ മേ മനസ്യാ വിരസ്താകിമന്യേ ഇദം തേ മുഖം ഭോജമത്യന്തനീലൈർ വൃതം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മോചുംബിദം ബിംബരക്താദരം മേ മനസ്യാ വിരസ്താമലം ലക്ഷാലഭേ നമോ ദേവ ദാമോദരനന്ത വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബദാനു ഗൃഹണേശമജ്ഞമേദ്യാക്ഷി ദൃശ്യേ കുബേരാത്മജോ ബദ്ധമൂർത്തൈവ യത്വത് ത്വയമോചിതോ ഭക്തിഭാജോ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷഗ്രഹോ മേസ്തി ദാമോദരേഹ നമസ്തേസ്തു ധാംനേ സ്ഫുരദീപ്തിധാംനേ ത്വദീയോദരായാദ വിശ്വസ്യ ധാംനേ നമോ രാധികായേ ത്വദീയപ്രിയായേ നമോനന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ ത്വദീയപ്രിയായേ നമോനന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ ത്വദീയപ്രിയായേ നമോനന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. താങ്ക് യു പ്രഭുജി. ഓക്കെ, നമുക്ക് ഇന്നലെ ബാക്കിയുള്ള മുകുന്ദമാല സ്തോത്രത്തിലെ പ്രയോഗങ്ങൾ നോക്കാം. മുപ്പത്തിനാല് വരുന്ന ശ്ലോകങ്ങളുണ്ട്. നോക്കി 35 മുതലുള്ള ശ്ലോകങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. സൗണ്ട് ഇവിടെ വരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ജനാർദ്ദന കഥഗുണകീർത്തനാനി ദേഹേന യസ്യ പുളഗോദ്ഗമരോമരാജിഃ. നോത്പത്യതേ നയനയോർവിമലാംബുമാല. ദിക്തസ്യ ജീവിതമഹോ പുരുഷാദമസ്യ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ദേഹേന യസ്യ പുളഗോദ്ഗമരോമരാജി. നോത്പത്യതേ നയനയോർവിമലാംബുമാല. ദിക്തസ്യ ജീവിതമഹോ പുരുഷാദമസ്യ. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കൂ. വിജയനാണ് മതജി, ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ദേഹേന യസ്യ പുളഗോദ്ഗമരോമരാജി. നോത്പദ്യതേ നയനയോർവിമലാംബുമാല. റിക്തസ്യ ജീവിതം മഹോ പുരുഷാദമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. മതജി കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ദേഹേന യസ്യ പുളഗോദ്ഗമരോമരാജി. നോത്പദ്യതേ നയനയോർവിമലാംബുമാല. തിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയ വിജയദേവദാസ് മതജി, ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുജ മാതാജി ലോവർ ഹാൻഡ് ഒന്ന് മാറ്റും. ഹരേ കൃഷ്ണ. അതെ, ആ ഒരു കുറച്ച് മേലോട്ടേക്ക് ആക്കാൻ പറ്റും. ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ദേഹേന യസ്യ പുളഗോദ്ഗമരോമരാജിഃ. നോത്പദ്യതേ നയനോർവിമലാംബുമാല. ദിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി, ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി. ദേഹേന യസ്യ പുളകോതുകമരോമരാജി. നോപ്നോത്യതേ നയനയോർവിമലാംബുമാല. ദിക്തസ്യ ജീവിതം മഹോ പുരുഷാദമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേ നയസ്യ പുളകോദകമരോമരാജിഃ നോത്പദ്യതേ നയനയോർവിമലാംബുമാല തസ്യ ജീവിതം മഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥ ഗുണാകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമ രോമരാജി നോത്പദ്യതേ വിമലാംബുമാല ദിക്തസ്യ ജീവിതം അഹോ പുരുഷാതമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുദേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതം നഭോ പുരുഷാതമസ്യ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം ചൊല്ലി. നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല തിക്തസ്യ ജീവിതം മഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജിഃ നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതം അഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതം അഹോ പുരുഷാതമസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോപദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജിഃ നോത്പദ്യതേ നയനയോർവിമലാംബുമാല തിക്തസ്യ ജീവിതം അഹോ പുരുഷാതമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ഹരേ കൃഷ്ണ മാതാജി. മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. കേൾക്കുന്നുണ്ടായില്ല. അതായത് നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. നോക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൊല്ലിക്കും. ചൊല്ലാൻ പറ്റുന്നുണ്ടോ മാതാജിക്ക്? കേൾക്കുന്നില്ല ഇവിടെ. അതുകൊണ്ട് കാണുന്നില്ല കുറച്ച് ഭാഗം, അതുകൊണ്ട്. അത് നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലിക്കോളൂ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൊല്ലിക്കും. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി
नोत्पद्यते नयनोर्विमलाम्बुमाल दिक्तस्य जीवितम् अहो पुरुषतमस्य। हरे कृष्ण प्रभु। सावित्री वैश्री देवदास माता जी। हरे हरे कृष्ण प्रभुजी। हरे कृष्ण। कृष्ण। प्रणाम प्रभुजी। प्रणाम। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कदा गुणकीर्तनानि देहेन यस्य पुलकोत्कमरोमराजिः नोत्पद्यते नयनयोर्विमलाम्बुमाला दिक्तस्य जीवितम् अहो पुरुषातमस्य। हरे कृष्ण प्रभुजी। हरे कृष्ण। वसंत माता जी तेलुगु माता। हरे हरे कृष्ण। कृष्ण प्रभु जी। तेलुगु। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कदा गुणकीर्तनानि देहेन यस्य पुलको गमरोमराजिः नोत्पद्यते नयनयो विमलाम्बुमाला दिक्तस्य जीवितम् अहो पुरुषातमस्य। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कथा गुणकीर्तनानि देहेन यस्य पुलकोद्गमरोमराजे नोत्पद्यते नयनयो विमलाम्बुमाला दिक्तस्य जीवितम् अहो पुरुषाधमस्य। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। सलाहबालन माता जी तेलुगु। हरे कृष्ण। हरे कृष्ण प्रभुजी। तेलुगु। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कदा गुणकीर्तनानि देहेन यस्य पुलकोद्गमरोमराजी नेत्कृपद्यये नयनोर्विमलाम्बुमाला तिक्तस्य जीवितम् अहो पुरुषातमस्य। हरे कृष्ण प्रभुजी। हरे कृष्ण। अनिता माता जी तेलुगु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कदा गुणकीर्तनानि देहेन यस्य पुलकोद्गमरोमराजी नोत्पद्यते नयनयोर्विमलाम्बुमाला दिक्तस्य जीवितम् अहो पुरुषातमस्य। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ഭാരതീയ മാതാജിക്ക് ഇപ്പൊ കാണാവോ സ്ക്രീന്? കാണാൻ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വन् ജനാർദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുലകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതം അഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभुजी। प्रणामम प्रभुजी। प्रणाम चलु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। शृण्वन् जनार्दन कथा गुणकीर्तनानि देहेन यस्य पुलकोद्गम रोमराजिः नोत्पद्यते नयनयोर्विमलाम्बुमाला दिक्तस्य जीवितम् अहो पुरुषाधमस्य। हरे कृष्ण। हरे कृष्ण। देवदास माताजी चൊല്ലിക്കൊള്ളു. हरे कृष्ण। हरे कृष्ण प्रभु जी। चొല്ലിക്കൊള്ളു. हरे कृष्ण। शृण्वन् जनार्दन कथा गुणकीर्तनानि देहेन यस्य पुलकोद्गमरोमराजी नोत्पद्यते नयनयोर्विमलाम्बुमाला दिक्तस्य ജീവിതം അഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇനി ഞായറാം തീയതി വരലും ക്ലാസ് കയറലും മാതാജി പ്രഭുജി. എവിടെ പോകുന്നു? അയോധ്യ വാരാണസിയൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു. ശരി ശരി. ആദ്യം ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ മാതാജി. സന്തോഷം. പോയിട്ട് വാ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വन् ജനാർദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജിഃ നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വन् ജനാർദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോത് ഗമരോമരാജിഹി നോത്പത്യതേ നയനയോർവിമലാംബുമാല തിക്തസ്യ ജീവിതം അഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ജയജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വൻ ജനാർദ്ദന കഥാ ഗുണകീർത്തനാനി ദേഹേന യസ്യ പുളകോദ്ഗമരോമരാജി നോത്പദ്യതേ നയനയോർവിമലാംബുമാല ദിക്തസ്യ ജീവിതമഹോ പുരുഷാധമസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ ഒരു അർത്ഥം ഭാവാർത്ഥം നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭഗവാൻ ജനാർദ്ദന്റെ ചരിതങ്ങളും സ്തുതികളും കേൾക്കുമ്പോൾ ശരീരത്തിൽ രോമാഞ്ചവും മിഴികളിൽ നിന്ന് പ്രേമ അശ്രുധാരയും ഉണ്ടാകാത്തവൻ ഒരു നരാധമൻ തന്നെയാണ്. അഹോ, അവൻ എത്ര അധപ്പതിച്ച് ജീവിതമാണ് നയിക്കുന്നത്. എന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വേദശാസ്ത്രങ്ങളിൽ നിന്നുള്ള ആധികാരിക ഭഗവത് ചരിതങ്ങൾ കേൾക്കുമ്പോൾ ഹർഷോന്മാദം ഉണ്ടാകേണ്ടതുണ്ട്. ഇത് യഥാർത്ഥ കൃഷ്ണാബോധത്തിന്റെ ലക്ഷണമാണ്. കൃഷ്ണാബോധം ഐതിഹ്യമായോ മറ്റു മതങ്ങളുമായി താരതമ്യ പഠനത്തിനോ അവ്യക്തിഗത ധ്യാനത്തിനോ ഉള്ള വിഷയമല്ല. ഈശ്വരനെ കുറിച്ച് നിഷ്പക്ഷത പാലിക്കുന്നതും ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്നതും മാത്രം പോരാ. ആരംഭത്തിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ ഇത്രയും കാലം യജമാനനും സംരക്ഷകനും സുഹൃത്തുമായ അദ്ദേഹത്തിൽ നിന്നും വേർപെട്ടു നിന്നല്ലോ എന്ന വ്യസനം ബദ്ധാത്മാവിന് തോന്നണം. അവസാനം പ്രേമ അശ്രുതുകളോട് ഭഗവാനുമായുള്ള തന്റെ സ്വാഭാവിക ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ പരിശുദ്ധ പ്രേമം ഉണ്ടാകുന്നു. ഭക്തിക്ക് 3 ഘട്ടങ്ങളുണ്ട്: സംബന്ധം, അഭിധേയം, പ്രയോജനം എന്നിങ്ങനെ. ആദ്യഘട്ടത്തിൽ ഒരുവൻ ആധികാരിക സ്രോതസ്സിൽ നിന്നുള്ള ശ്രവണം വഴി ഈശ്വരൻ, ജീവസത്ത അഥവാ ജീവാത്മാവ്, സൃഷ്ടി എന്നിവയും ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചും ഗ്രഹിക്കുന്നു. അപ്പോൾ അവൻ സർവ ആകർഷകനായ ഭഗവാന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിന്റെ പരമോന്നത മൂല്യം മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ അവസ്ഥയായ അഭിധേയത്തിൽ ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ പ്രായോഗിക തലങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ ഭഗവത് പ്രേമം എന്ന 3ാമത്തെ ഘട്ടത്തിൽ പ്രയോജനായി എത്തിക്കുന്നു. കുലശേഖര രാജാവ് ഇവിടെ വിവരിച്ച പോലെ ശ്രീമദ് ഭാഗവത്തിൽ ശ്രീ ശുഭദേവ ഗോസ്വാമിയും ഭഗവത് സന്ദേശം ശ്രവിക്കുവാൻ സന്നദ്ധതല്ലാത്തവരുടെ നിർഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. തദശ്മസാരം ഹൃദയം വദേദം യദ്ഗൃഹ്യമാണേർ ഹരിനാമധേഹി ന വിക്രയേതാദ യഥാ വികാരോ നേത്രേ ജലം ഗാതൃഗുഹേഷു ഹർഷഃ. ശ്രദ്ധയോടെ തിരുനാമങ്ങൾ ജപിച്ചിട്ടും മാറ്റങ്ങൾ സംഭവിക്കാത്ത, അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടാത്ത, കണ്ണിൽ അശ്രുക്കൾ നിറഞ്ഞ് രോമാഞ്ചം കൊള്ളാത്ത ഒരാളുടെ ഹൃദയം തീർച്ചയായും ഉരുക്കു ചട്ടക്കൂട്ടിലാണ്. ശ്രീമദ് ഭാഗവതം 2:3-24. രോമാഞ്ചം, കണ്ണുകളിൽ അശ്രുക്കൾ നിറയുക തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയ ആനന്ദലഹരി പ്രകടിപ്പിച്ച് യഥാർത്ഥ ഹർഷോന്മാദ അവസ്ഥയിലുള്ള ഭക്തന്മാരെ അനുകരിക്കുന്ന കപട നാട്യമുണ്ടെന്ന് ആചാര്യന്മാർ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ വിഷയസുഖങ്ങളിൽ വിരക്തി, ആത്മീയ ഗുരുവിന്റെ ശിക്ഷണത്തിൽ വ്യതിചലനമില്ലാതെ ഭഗവത് ഭക്തി സേവനത്തിൽ ആത്മാർത്ഥമായി ഏർപ്പെടൽ എന്നിവയാണ് ആത്മീയ പുരോഗതിയുടെ ഏറ്റവും ഉത്തമമായ ലക്ഷണങ്ങൾ. ഇത് ഹർഷോന്മാദ ആനന്ദാവസ്ഥയെ അവഗണിക്കുന്നതല്ല. നാമ അപരാധങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കാൻ കഴിയാത്ത നിർഭാഗ്യത്താലാണ് തിരുനാമങ്ങൾ ജപിച്ചിട്ടും
തനിക്ക് അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടാതെന്ന് തന്റെ ശിക്ഷാഷ്ടകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഒരു ബദ്ധാത്മാവായി ഭാവിച്ച് വിലപിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭഗവത് പ്രേമത്തിലേക്ക് ഉയരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തിരുനാമ ജപത്തിന് എതിരായ 10 അപരാധങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നിർമ്മല ഭക്തനുമായി സമ്പർക്കം പുലർത്താൻ ഭാഗ്യമുള്ളവർക്ക് ഈ വിധത്തിലുള്ള ദുശ്ശീലങ്ങൾ അനായാസം തിരുത്താൻ കഴിയും. അല്ലാത്ത പക്ഷം ഭക്തിത സേവനത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ സാധിക്കാതെ കഠിന ഹൃദയനായി കഴിയേണ്ടി വരും. ചില പ്രഭുപാദർ എഴുതുന്നു, ഭഗവത് സന്നിധിയിലേക്കുള്ള യാത്ര ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഭക്തന്റെ നിർദ്ദേശത്തിന് കീഴിൽ ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരു പരിശുദ്ധ ഭക്തനെ സേവിക്കുന്നത് കൊണ്ട് തന്നെ ഒരാൾക്ക് ഭക്തിയുടെ ഹർഷോന്മാദ ആനന്ദാവസ്ഥയടക്കമുള്ള എല്ലാ അവസ്ഥകളും അനുഭവവേദ്യമാകും. നിരാശക്കോ കാപട്യത്തിനോ ഇടവരുന്നു. ചില പ്രഭുപാദ് കീ ജയ്. ഇവിടെ ചില പ്രഭുപാദർ പറയുന്നത്, നാമം ജപിച്ചിട്ടും നമുക്ക് ഈ അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടുന്നില്ലെങ്കിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ തന്നെയാണല്ലേ, എന്നാൽ ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് പറയുന്നു അതാണ് അതില് ആനന്ദം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു. ചൈതന്യ ചരിതാമൃതത്തിൽ നമുക്ക് അനേകം ഭാഗങ്ങളിൽ കാണാം. ഭഗവാനെ കുറിച്ചിട്ടു മറ്റുള്ള അതീന്ദ്രിയ ലീലകളൊക്കെ കേൾക്കുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അതീന്ദ്രിയ ആനന്ദത്തില് ബോധരഹിതനാകും അല്ലെ. പലപ്പോഴും ജഗന്നാഥ ക്ഷേത്രത്തിലും മറ്റുള്ള പല ജഗന്നാഥപുരിയിലൊക്കെ അവിടെ വീണിട്ട് ഭക്തന്മാരൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പോ എന്നാലും ഇവിടെ ശിക്ഷാഷ്ടകത്തിൽ അദ്ദേഹം ഒരു അത്രയും താഴ്മയോടെ പറയുന്നു, എനിക്ക് ആ ഭഗവാന്റെ നാമത്തിലെ രുചി ലഭിക്കുന്നില്ല, അതീന്ദ്രിയ ആനന്ദം ലഭിക്കുന്നില്ല. ഇവിടെ പ്രഭുപാദർ പറയുന്നു, നാമാപരാധങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കാൻ കഴിയാത്ത നിർഭാഗ്യത്തിലാണ് തിരുനാമങ്ങൾ ജപിച്ചിട്ടും തനിക്ക് അതീന്ദ്രിയാനന്ദം അനുഭവപ്പെടാൻ തന്റെ ശിക്ഷാഷ്ടകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഒരു ബദ്ധാത്മാവായി ഭാവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭഗവത് പ്രേമത്തിലേക്ക് ഉയരണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തിരുനാമത്തിന് എതിരായ 10 അപരാധങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്തിരസാമൃതത്തിൽ പേജ് 72. അപ്പൊ 10 നാമ അപരാധം. ഇതിലേതെങ്കിലും ഒരു അപരാധം നമ്മൾ ചെയ്യുന്നുണ്ടാവാം. ഒന്നല്ല അനേകം അപരാധങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് തിരുനാമം ജപിച്ചിട്ടും നമുക്ക് അതീന്ദ്രിയ ആനന്ദം ലഭിക്കാത്തത് എന്ന് പ്രഭുപാദർ പറയുന്നു. അതുകൊണ്ട് എന്താണ് 10 നാമാപരാധങ്ങളും ഒഴിവാക്കും. 10 നാമാപരാധങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ വായിക്കും, പറയും അല്ലെ, എന്നിട്ട് ഉടനെ അപരാധങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഈ 10 നാമാപരാധങ്ങളും ഒഴിവാക്കിയാലേ നമുക്കും അതീന്ദ്രിയ ആനന്ദം ലഭിക്കും. ഇപ്പൊ നേരത്തെ കുലശേഖര ആൾവാർ പറഞ്ഞ പോലെ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക, അല്ലെ ദിവ്യ ഔഷധം പാനം ചെയ്യാനായിട്ട് തോന്നും. നമുക്ക് ഡോക്ടർമാർ തരുന്ന ഔഷധം 2 നേരവും 3 നേരവും ഒക്കെ കഴിക്കാനാണ് പറയുന്നത് അല്ലെ. എന്നാൽ എന്താണ് ഇവിടെ കുലശേഖര ആൾവാർ പറയുന്ന ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം സദാസമയവും സേവിക്കുക, കഴിക്കുക അല്ലെ. ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം ഇതൊക്കെ പോകും. നമ്മുടെ ഉള്ളിൽ കുറെ അനർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ സത്കഥകൾ കേൾക്കുമ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴൊന്നും നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം ലഭിക്കാത്തത്. നമ്മുടെ ഉള്ളിൽ കുറെ അനർത്ഥങ്ങളുണ്ട്. അത് പോവാൻ എന്താണ് ഈ മരുന്ന് സദാസമയം കഴിക്കും. സാധാ അലോപ്പതി മരുന്നൊക്കെ ദിവസത്തിൽ 1 പ്രാവശ്യം 2 പ്രാവശ്യം 3 പ്രാവശ്യം ഒക്കെ കഴിക്കും അല്ലെ. എന്താണ് ഇത് കീർത്തനീയ സദാഹരി, ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കുവാനായിട്ട് ഈ ദിവ്യ ഔഷധം പാനം ചെയ്യാൻ അല്ലെ. അതുപോലെ നേരത്തെ പറഞ്ഞു മന്ത്രം അല്ലെ, ശത്രു ഛേദൈക മന്ത്രം അല്ലെ, സകല ഉപനിഷത്ത് വാക്യ മന്ത്രം. ഇപ്പോ ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാവുകയും പിന്നീട് നമുക്ക് നാമത്തോട് നമുക്ക് ബാക്കി ശ്ലോകങ്ങൾ നോക്കാം. നമോ ഭഗവതേ വാസുദേവായ. അന്തസ്യ മേ ഹൃദവിവേകമഹാദമനസ്യ
ചാരേ പ്രഭോ ബലിന്ദ്രിയ നാമധേയഹേ മോഹാന്തകൂപകുഹരേ വിനിപാതിതസ്യ ദേവേശ ദേഹി കൃപണസ്യ കരാവലംബം. ഹേ ഭഗവാനെ, ഇന്ദ്രിയങ്ങളാകുന്ന ചോരന്മാർ എന്റെ ഏറ്റവും അമൂല്യ സ്വത്തായ വിവേകത്തെ കവർന്നെടുത്ത് എന്നെ മോഹവലയമാകുന്ന അന്തകൂപത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഹേ ദേവദേവ, ദയവായി അങ്ങയുടെ കൈകൾ നീട്ടി ഈ പതിതാത്മാവിനെ രക്ഷിച്ചാലും. ഇതം ശരീരം പരിണാമപേശലം പദത്യവശ്യം ശതശന്തികർജരം കിമൗഷധം പൃച്ഛസി മൂഢദുർമദേ നിരാമയം കൃഷ്ണരസായനം പിബ. ഇതം ശരീരം പരിണാമപേശലം പദത്യവശ്യം ശതസന്ധികർജരം കിമൗഷധം പൃച്ഛസി മൂഢദുർമദേ നിരാമയം കൃഷ്ണരസായനം പിബ. ഈ ശരീരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അന്തിമമായി അതിനെ നൂറുകണക്കിനുള്ള സന്ധികളുടെ ശക്തി നശിച്ച് നിപതിക്കുന്നു. ഹേ ദുർബുദ്ധിയായ മൂഢ, നീ എന്ത് ഔഷധമാണ് നീ ആവശ്യപ്പെടുന്നത്? വിഷമിക്കാത്ത, ഒരിക്കലും വിഫലമാകാത്ത കൃഷ്ണരസായനം എന്ന ഔഷധം പാലിച്ചു. ആയുർവേദത്തില് ധാരാളം രസായനങ്ങളൊക്കെ ഉണ്ട് അല്ലെ. എന്താണ്, ശരീരം പുഷ്ടിപ്പെടുത്തുവാനൊക്കെ അല്ലെ, മറ്റുള്ള സന്ധി വേദനകൾ. ഇവിടെ എന്താ പറയുന്നത്? നൂറുകണക്കിനുള്ള സന്ധികളുടെ ശക്തി നയിച്ചിട്ട് നിപതിക്കുന്നു അല്ലെ. പ്രായമാകുമ്പോൾ മുട്ടുവേദന, നടുവേദന, അവിടെ വേദന, ഇവിടെ വേദന അല്ലെ, എല്ലായിടത്തും വേദന. അപ്പോ ഇവിടെ പറയുന്നു ഈ കൃഷ്ണരസായനം കുടിക്കുവാനായിട്ട് പറയുന്നു. കൃഷ്ണരസായനം കഴിക്കുകയാണെങ്കിൽ എന്താണ്? നമ്മുടെ അകമേയും പുറമേയുള്ള എല്ലാ അനർത്ഥങ്ങളും ഇല്ലാതായിത്തീരും അല്ലെ. ശാരീരികമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള സുഖം ലഭിക്കും. ഹിമൌഷധം പൃച്ഛസി ദൂഢമർ ദുർമതേ നിരാമയം കൃഷ്ണരസായനം. പലതരത്തിലുള്ള മരുന്നുകൾ അന്വേഷിച്ച് നടക്കുന്ന അല്ലെ. നീ എന്ത് ഔഷധമാണ് അന്വേഷിച്ച് നടക്കുന്നത്? എന്താണ് നീ ആവശ്യപ്പെടുന്നത്? എന്താ പറയുന്നത്? കൃഷ്ണരസായനം കുടിക്കുവാനായിട്ട്. നമ്മുടെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ തന്നെ രക്ഷപ്പെടും. 38ാമത്തെ ശ്ലോകം. ആശ്ചര്യമേതത്തി മനുഷ്യലോകേ സുതാം പരിത്യജ്യ വിഷം പിബന്തി നാമാനി നാരായണ ഗോചരാണി തത്വാന്യവാച പഠന്തി. മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഇതാണ്. അവർ അമൃതിനേക്കാളും ഉയർന്ന ഭഗവാൻ നാരായണന്റെ നാമങ്ങൾ ഉപേക്ഷിച്ചിട്ട് വിഷം കഴിക്കുന്നതിന് തുല്യമായ മറ്റു വിഷയങ്ങൾ സംസാരിക്കുന്നു. ചില ആൾക്കാർ പറയുന്നു ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? അമൃതിനേക്കാളും ടേസ്റ്റുള്ള, രുചിയുള്ള ഈ ഭഗവാന്റെ നാമം ഉപേക്ഷിച്ചിട്ട് അവർ ഗ്രാമ്യ കഥകൾ ചർച്ച ചെയ്യുന്നു. വിഷം കുടിക്കുന്നതിന് തുല്യമായിട്ടുള്ള മറ്റു വിഷയങ്ങൾ സംസാരിക്കുന്നു. നമ്മുടെ ചാനലുകളിലൊക്കെ എപ്പോഴും ഇങ്ങനെയുള്ള ഗ്രാമ്യ കഥകളായിരിക്കും ഉണ്ടാവുക. പലതരത്തിലുള്ള വിഷയങ്ങൾ, രാഷ്ട്രീയം, അതും ഇതും അല്ലെ, സിനിമയും മറ്റുള്ള സീരിയലും മറ്റുള്ള വിഷയങ്ങളൊക്കെ എവിടെയും ഭക്തി ചർച്ച ചെയ്യുന്നതായിട്ട് കാണില്ല അല്ലെ. ഓ കുലശേഖര ആൾമാർ എന്തൊരു അത്ഭുതമാണ്! ഇത്രയും ടേസ്റ്റുള്ള ഭഗവാന്റെ നാമത്തെക്കുറിച്ചും ഭഗവാന്റെ മഹിമകളെ കുറിച്ചും ഒന്നും ചർച്ച ചെയ്യാതെ അവര് മറ്റു വിഷതുല്യമായിട്ടുള്ള ഭൗതിക കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, മറ്റു ഭൗതിക കാര്യങ്ങളിൽ താല്പര്യപ്പെടുന്നു, മറ്റു വിഷയങ്ങൾ സംസാരിക്കുന്നു. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ അല്ലെ, ഭഗവാനെ സംബന്ധിക്കാതെ ഒന്നും തന്നെ നമുക്ക് പ്രയോജനം ചെയ്യുന്നില്ല അല്ലെ. അച്യുത ഭാവവർജിതം നമ്മൾ ഭാഗവതം പഠിക്കുമ്പോൾ പഠിക്കുകയുണ്ടായി. ഭഗവാനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാത്തതെല്ലാം തന്നെ നമ്മുടെ സമയം പാഴാക്കുന്നതാണ് അല്ലെ, നമ്മളെ വെറുതെ നരകത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. 39ാമത്തെ ശ്ലോകം. തചന്തു ബാന്ധവാ സർവേ നിന്ദന്തു ഗുരുവോ ജനഃ തഥാപി പരമാനന്ദോ ഗോവിന്ദോ മമ ജീവനം. ബന്ധുക്കൾ എന്നെ ഉപേക്ഷിക്കുകയോ മുതിർന്നവൻ എന്നെ നിന്ദിക്കുകയോ ചെയ്തു കൊള്ളട്ടെ, എങ്കിലും പരമാനന്ദനായ ഗോവിന്ദനാണ് എന്റെ ജീവിതം. സത്യം ബ്രവീമി മനുജാ സ്വയമൂർധ്വബാഹുർ യോ യോ മുകുന്ദ നരസിംഹ ജനാർദ്ദനേതി ജീവോ ജപതി അനുദിനം മരണേരേണവാ പാഷാണകാഷ്ടസദൃശായ ദദാദ്യഭീഷ്ടം. മനുഷ്യരെ, ഞാനിതാ 2 കൈകളും ഉയർത്തി പിടിച്ചുകൊണ്ട് സത്യം പ്രഖ്യാപിക്കുകയാണ്. അനുദിനം മുകുന്ദ, നരസിംഹ, ജനാർദ്ദന എന്നിങ്ങനെയുള്ള നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന
ഒരു ജീവനെ അവൻ മരണത്തിലോ മരണവേളയിലോ ആയാലും താൻ ഏറ്റവും അത്യധികം താലോലിക്കുന്ന ആഗ്രഹങ്ങൾ ഒരു കല്ലിനോ മരത്തിനോ സമാനമായി ഒരു കല്ലിനോ മരത്തിനോ സമാനമായി ചെറുപ്പം മൂല്യരഹിതമായി കരുതുന്നു. എന്താണ്? ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുവാനായിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും തന്നെ പ്രധാനപ്പെട്ടതല്ല, മൂല്യരഹിതമായിട്ട് കരുതുന്നത്. നാരായണ നാമ ഇതി അമും ഏവ മന്ത്രം സംസാരഘോര വിഷനിർഹരണായ നിത്യം ശൃണ്വന്തു ഭവ്യമതയോ യതയോനുരാഗാത് ഉച്ചൈസ്തരാം ഉപദിശ്യമമീ അഹം മൂർഖബാഹു. ഞാൻ രണ്ട് കൈകളും ഉയർത്തി ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നു, ഭൗതിക ജീവിതത്തിന്റെ ഘോരവും വിഷലിപ്തവുമായ അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം സദാ ശ്രവിക്കുന്നതിനുള്ള സദ്ബുദ്ധി ഉണ്ടാകണം. ചിത്തം നൈവ നിവർത്തദേഷണമപി ശ്രീകൃഷ്ണ പാദാംബുജാൻ നിന്ദന്തു പ്രിയബാന്ധവ ഗുരുജനാ നന്ദു മുഞ്ചന്തു വാ ദുർവാദം പരിഘോഷയന്തു മനുജാ വംശേ കളങ്കോസ്തു വാ ദാദൃക് പ്രേമതരാനു രാഗമധുനാ മത്തായമാനം തുമേ. എന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ നിന്നും ഒരു നിമിഷം പോലും വിട്ടുനിൽക്കാൻ കഴിയില്ല. അതിനാൽ എന്റെ ഉറ്റവരും ഉടയവരും എന്നെ വിമർശിച്ചു കൊള്ളട്ടെ, മുതിർന്നവർ എന്നെ സ്വീകരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യട്ടെ, സാധാരണ ജനങ്ങൾ എന്നെ കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചു കൊള്ളട്ടെ, എന്റെ കുടുംബത്തിന്റെ അന്തസ്സ് നശിച്ചു കൊള്ളട്ടെ. ഈശ്വര പ്രേമത്തിന്റെ പ്രളയത്തെ ആസ്വദിച്ചറിയുവാൻ കഴിയുക എന്നത് എന്നെ പോലുള്ള ഉന്മത്തിന് വളരെ ബഹുമതിയായിട്ടാണ് വരുന്നത്. അത് ഭഗവാനുള്ള അനുരാഗത്തിന്റെ മധുര സ്മരണകൾ എനിക്ക് പകർന്നു തരുന്നു. പകർന്നത് ഭഗവാന്റെ പാദങ്ങളിൽ നിന്നും ഒരു നിമിഷം പോലും വിട്ടു നിൽക്കാൻ കഴിയില്ല എന്ന്. കുലശേഖര ആൾവാറ് ചക്രവർത്തിയായിരുന്നു, രാജാവായിരുന്നു. അദ്ദേഹം ഇതൊക്കെ വിട്ടിട്ടാണ് ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ പലരും സാധാരണ ആൾക്കാരൊക്കെ പറയില്ലേ, ഭക്തൻ ഡിവോട്ടീസ് ആയി കഴിഞ്ഞാല് പല ആൾക്കാരും പറയുന്നത് അവനെന്തോ സംഭവിച്ചു അല്ലെ, എന്താ അറിയില്ല, എന്തോ സംഭവിച്ചു, ഫുള്ള് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്നും സംഭവിച്ചില്ല. അപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ അതാണ്. ജീവര സ്വരൂപമായി കൃഷ്ണര നിത്യദാസ്. മറന്നുപോയത് കൊണ്ടാണ് മായയുടെ ദാസന്മാരായിട്ട് ഇവിടെ കഴിയുന്നത്. അതിൽ നിന്നും ഒരു ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് ഒരു ജീവാത്മാവ് വരുമ്പോഴെന്താണ് അവർ കൃഷ്ണാബോധം ലഭിക്കുന്നത്. ബ്രഹ്മാണ്ടേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദിപ്പായ ഭക്തിലത. അങ്ങനെ ഒരു ജീവാത്മാവിന് കൃഷ്ണഭക്തി ലഭിക്കുമ്പോൾ എന്താണ് മറ്റുള്ളവരൊക്കെ അദ്ദേഹത്തെ കുറ്റം പറയുകയും പലതും പറയുകയും ചെയ്യും അല്ലെ. ഓ ഇവിടെ പറയുന്ന കുലശേഖരമുള്ളത് അവര് പറയുന്നതൊന്നും വിമർശിക്കുന്നതൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമല്ല. അതുകൊണ്ട് എന്താണ്, ഞാൻ ഭഗവാന്റെ പാദങ്ങൾ മറന്നുകൊണ്ട് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. കൃഷ്ണോ രക്ഷതു നോ ചക്രതയ ഗുരു കൃഷ്ണം നമത്വം സദാ കൃഷ്ണാനാഖില ശത്രവോ വിനിഹത കൃഷ്ണായ തസ്മൈ നമഃ. കൃഷ്ണാദേവ സമുദ്ദിതം ജഗദിദം കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ തിഷ്ഠതി വിശ്വമേതദഖിലം കൃഷ്ണരക്ഷസ്വമാം. മൂന്ന് ലോകത്തിനും ഗുരുവായ കൃഷ്ണൻ ഞങ്ങളെ രക്ഷിക്കട്ടെ. എല്ലായ്പ്പോഴും കൃഷ്ണനെ സ്മരിക്കുക. നമ്മുടെ ശത്രുക്കളെല്ലാം കൃഷ്ണനാൽ വധിക്കപ്പെട്ടു. കൃഷ്ണന് നമസ്കാരങ്ങൾ. കൃഷ്ണനിൽ നിന്ന് മാത്രമാണ് ഈ ലോകം ഉണ്ടായത്. ഞാൻ കൃഷ്ണന്റെ സേവകനാണ്. പ്രപഞ്ചം മുഴുവൻ വിശ്രമിക്കുന്നത് കൃഷ്ണനിലാണ്. ഹേ കൃഷ്ണ, എന്നെ രക്ഷിച്ചാലും. നമ്മുടെ ശത്രുക്കളാരാണ്? കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സരം അല്ലെ. ഇതൊക്കെയാണ്. ഇതൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അവരെയൊക്കെ ഭഗവാൻ തന്നെ വധിക്കുന്നു അല്ലെ. ഭഗവാന്റെ നാമത്തിലും ലീലകളിലൊക്കെ രുചിയുണ്ടാവുന്നു. ഹേ ഗോപാലക ഹേ കൃപാജലനിധേ ഹേ സിന്ധു കന്യാപദേ ഹേ കംസാന്തക ഹേ ഗജേന്ദ്ര കരുണാപാരിണ ഹേ മാധവ ഹേ രാമാനുജ ഹേ ജഗത്രയ ഗുരു ഹേ പുണ്ടരീകാശമാം ഹേ ഗോപീജനനാഥ പാലയ പരം ജനാമിനത്വം വിനാ.
ഹേ ഗോപാല കരുണാസിന്ധു ലക്ഷ്മികാന്ത ഗജേന്ദ്ര രക്ഷക ഹേ മാധവ രാമാനുജ ഹേ ത്രിലോക ഗുരുവേ പുണ്ടരീകാശ ഗോപീജനനാഥ, അങ്ങേക്കാൾ മഹാനായ ആരെയും എനിക്കറിയില്ല. ദയവായി എന്നെ രക്ഷിച്ചാലും. ധാരാവാരകരവരസുതോ ധാരാവാരകരവരസുതാ തേതാനു ചോവിരിഞ്ചി സ്തോതാവേദസ്തവ സുരഗണ കുത്യവർഗ പ്രസാദ മുക്തിർമായാ ജഗദവികലം താവഗീദേവഗീതേ മാതാമിത്രം ബലരിപുസ്തത് അന്യം ന ജാനേ. അങ്ങയുടെ പത്നി സമുദ്രതനയാണ്. ബ്രഹ്മാവ് അങ്ങയുടെ പുത്രനും വേദങ്ങൾ അങ്ങയുടെ സ്തുതിപാഠകരുമാണ്. ദേവന്മാർ അങ്ങയുടെ സേവകവർഗവും മുക്തിയാണ് അങ്ങയുടെ അനുഗ്രഹം. ഈ പ്രപഞ്ചം അങ്ങയുടെ മായാജാലവുമാണ്. ശ്രീമതി ദേവകി താങ്കളുടെ മാതാവും ഇന്ദ്രസുതൻ അർജുനൻ മിത്രവുമാകുന്നു. ഇക്കാരണങ്ങളാൽ എനിക്ക് അങ്ങയിലല്ലാത്ത മറ്റൊരാളിലും താല്പര്യമില്ല. പ്രണാമമീശസ്യ ശിരം ഫലം വിദുസ്ത തദർശനം പ്രാണഫലം ദിവൗകസഃ മനഃഫലം തത് ഗുണതത്വചിന്തനം വചഫലം തത് ഗുണകീർത്തനം ബുധഃ. ശിരസിന്റെ പരിപൂർണത പരമപുരുഷനെ സാഷ്ടാംഗം പ്രണമിക്കുന്നതും പ്രാണന്റെ പരിപൂർണത ഭഗവാനെ ആരാധിക്കുന്നതും മനസ്സിന്റെ പരിപൂർണത ഭഗവാന്റെ അതീന്ദ്രിയ ഗുണതത്വങ്ങളെ പരിചിന്തനം ചെയ്യുന്നതും വാക്കിന്റെ പൂർണ്ണത അദ്ദേഹത്തിന്റെ മഹിമാനങ്ങളെ സ്തുതിച്ചു പാടുന്നതുമാണ് ബുദ്ധിശാലികളായ സുരന്മാർ അറിയുന്നത്. ആണ് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഭക്തി സേവനത്തിൽ നേരത്തെ പറഞ്ഞു അല്ലെ. തന്നെ ഇവിടെ പറയുന്നു ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്നതാണ് നമ്മുടെ വാക്കുകളുടെ നാവിന്റെ പരിപൂർണത. അതുപോലെ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതാണ് ശിരസിന്റെ പൂർണ്ണത. നമ്മൾ ഭാഗവത്ത് പഠിച്ചു അല്ലെ. ഭഗവാന്റെ മുന്നിൽ നമിക്കാത്ത ശിരസ് എന്ന് പറയുന്നത് മൃതശരീരത്തിന്റെ ശിരസിനോടാണ് ഉപയോഗിക്കുന്നത്. അവിടെ പ്രാണന്റെ പരിപൂർണത ഭഗവാനെ ആരാധിക്കുന്നതുമാണ്. ഇതിനെ കുറിച്ചിട്ട് ബുദ്ധിമാന്മാരായിട്ട് സുരന്മാരറിയും, ഭക്തന്മാരെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കും. ശ്രീമന്നാമപ്രോച്ച് നാരായണാഖ്യം കേന പ്രാപുർവാഞ്ചിതം പാപിനോപി ആനപൂർവം വാക്പ്രവൃത്താന തസ്മിൻസ് തേന പ്രാപ്തം ഗർഭവാസാദി ദുഃഖം. നാരായണൻ എന്ന ദിവ്യനാമം ഉറക്കെ ഉച്ചരിച്ച ഏതൊരു വ്യക്തിക്കാണ് ആയാൽ പോലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയിട്ടുള്ളത്? ആ കഷ്ടം. എന്നാൽ നാം നമ്മുടെ സംഭാഷണ ശേഷിയെ ആ വഴിക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഗർഭത്തിൽ കിടക്കുക തുടങ്ങിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഭഗവാന്റെ നാമം ഉച്ചത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്, എത്ര വലിയ പാപിയാണെങ്കിലും അവർക്ക് പോലും മോക്ഷം ലഭിക്കുന്നു അല്ലേ. എന്നിട്ടും നമ്മള് ആ ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് എന്താണ്, പലതരത്തിലുള്ള കഷ്ടതകളും വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇനിയും പോയി കിടക്കേണ്ടതായിട്ടും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരുന്നത് അല്ലെ. നമ്മൾ ഭാഗവതത്തിൽ പഠിക്കും അച്ചാമിള ചരിതത്തിൽ അല്ലെ. അച്ചാമിളൻ നാരായണ എന്ന് തന്റെ പുത്രനെ വിളിച്ചു അല്ലെ. അത് അത്രയും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 48-ാമത്തെ ധ്യായന്തിയേ വിഷ്ണുമനന്തമവ്യയം ഹൃത്പദ്മമധ്യേ സദം വ്യവസ്ഥിതം സമാഹിതാനാം സതതാഭയപ്രദം തേയാന്തി സിദ്ധിം പരമാം തു വൈഷ്ണവീം. ഹൃദയകമലത്തിൽ സ്ഥിതി ചെയ്യുന്ന അനന്തനും അച്യുതനുമായ അച്യുതൻ എന്നുള്ളതിനെ ഒരിക്കലും വീഴ്ച പറ്റാത്തവൻ. നമ്മൾ നേരത്തെ ഭഗവത്ഗീത പഠിച്ചു. ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ മനസ്സുറപ്പിക്കുന്നവർക്ക് അഭയം നൽകുന്നു. അദ്ദേഹത്തെ ധ്യാനിക്കുന്നവർക്ക് വൈഷ്ണവർക്ക് ലഭിക്കുന്ന പരമോന്നത പരിപൂർണത നേടാൻ കഴിയുന്നു. തത്വം പ്രസീദ ഭഗവാൻ കുരുമയ്യനാദേ വിഷ്ണു കൃപാം പരമകാരുണികലുത്വം സംസാരസാഗര നിമഗ്നം അനന്തദീനം ഉദ്ധർത്തുമർഹസി ഹരേ പുരുഷോത്തമോസി. ഹേ പരമപുരുഷ, ഹേ വിഷ്ണു, അങ്ങ് അത്യന്തം കരുണാമയനാണ്. നിശ്ചയനായ എന്നിൽ പ്രസാദിച്ചാലും അനന്തനായ ഭഗവാനെ സാഗരത്തിൽ മുങ്ങിത്താഴുന്ന ഈ ദീനനെ കൈപിടിച്ചുയർത്തിയാലും അലയോ ഹരി, അങ്ങ് പുരുഷോത്തമനാണ്. ക്ഷീരസാഗര തരംഗ ശിഖര സാരതാരകിതം ചാരമൂർത്തയേ
ഭോഗിഭോഗശയനീയശായിനേ മാധവായ മധുവിദ്വിഷേ നമഃ. മധുവിന്റെ ശത്രുവായ ഭഗവാൻ മാധവനെ നമസ്കാരം. അനന്തശേഷനിൽ ശയിക്കുന്ന അദ്ദേഹത്തിന്റെ ആകർഷണീയമായ രൂപം ക്ഷീരസാഗരത്തിൽ നിന്ന് ഉയർന്നു പോകുന്ന തിരമാല ചിന്തുന്ന ബിന്ദുക്കളാൽ അലങ്കൃതമായിരിക്കുന്നു. ക്ഷീരസാഗരത്തിൽ നിന്ന് ഉയർന്ന തിരമാല ചിന്തുന്ന ബിന്ദുക്കളാൽ അലങ്കൃതമായിരിക്കുന്നു. 51ാമത്തെ ശ്ലോകം. അലമലമേകാം പ്രാണിനാം പാതകാനാം നിരസന വിഷയേ യാ കൃഷ്ണ കൃഷ്ണേ ദിവാണി യതി ഭവതി മുകുന്ദേ ഭക്തിരാനന്ദ സാന്ദ്ര കരതലകലിദാസാ മോക്ഷ സാമ്രാജ്യലക്ഷ്മി. സർവ ജീവജാലങ്ങളുടെയും പാപങ്ങൾ ദൂരീകരിക്കുവാൻ കൃഷ്ണ കൃഷ്ണ എന്ന വാക്കുകൾ തന്നെ ധാരാളം മതി. ഭഗവാൻ മുകുന്ദനിൽ ആനന്ദസാന്ദ്രമായ ഭക്തിയോട് ഉള്ള ഒരാളുടെ ഉള്ളം കൈയിൽ മോക്ഷം, സ്വാധീനശക്തി, ഐശ്വര്യം എന്നിവ ലഭ്യമാണ്. പറയുന്നത് ഭഗവാന്റെ ദിവ്യനാമം കൃഷ്ണ എന്ന വാക്കുകൾ തന്നെ മതി എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കുവാനായിട്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ്? ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെയുണ്ട്. അവരുടെ ഉള്ളം കൈയിൽ മോക്ഷം, സ്വാധീനശക്തി, ഐശ്വര്യം എന്നിവ ലഭ്യമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ നാമത്തിന്റെ മഹിമയൊക്കെ പറയും. കൃഷ്ണ എന്നുള്ള ഒരു നാമം തന്നെ ഭഗവാന്റെ 1000 നാമങ്ങൾ അല്ലെ. വിഷ്ണു സഹസ്രനാമം ഒരു പ്രാവശ്യം ജപിക്കുന്നതിന് തുല്യമാണ് രാമ എന്ന് ഒരു പ്രാവശ്യം ജപിച്ചാൽ തന്നെ. രാമ എന്ന് 3 പ്രാവശ്യം ജപിക്കുന്നതിന് തുല്യമാണ് കൃഷ്ണ എന്ന് ഒരിക്കൽ ജപിച്ചത്. ഇവിടെ കൃഷ്ണ കൃഷ്ണ എന്ന വാക്കുകൾ തന്നെ ധാരാളം മതി എല്ലാ ശിവജാലങ്ങളുടെയും പാപങ്ങൾ ഇല്ലാതാക്കി തീർക്കുക. യസ്യ പ്രിയോ സുതിതരോ കവിലോകവീര്യോ മിത്രോ ദ്വിജന്മപരപത്മാ ശരാവഭൂതാം തേനാംബുജാഷ ചരണാംബുജ ഷഡ്പദേന രാജ്ഞാ കൃതാകൃതീരം കുലശേഖരേണ. ഈ കൃതി അംബുജാഷന്റെ പദാരബിന്ദങ്ങളിൽ വിഹരിക്കുന്ന മൃഗമായ കുലശേഖരനാൽ രചിക്കപ്പെട്ടതാണ്. വിപ്രസമൂഹമാകുന്ന വിശിഷ്ടമായ താമരയുടെ ഇരട്ട തണ്ടുകളാണ് രാജാവിന്റെ 2 മിത്രങ്ങൾ. ഈ സമൂഹം കവികളുടെ നേതാക്കൾ എന്ന് വിഖ്യാതമായ വേദശാസ്ത്ര പണ്ഡിതരാണ്. അവസാന ശ്ലോകത്തിൽ ഇതിന്റെ ഫലസ്തുതിയെ കുറിച്ച് പറയുന്നു. മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സൗഖ്യം ലഭതേന കസ്യത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദം തത്. മുകുന്ദമാലാം പടതാം നരാണാം അശേഷ സൗഖ്യം ലഭതേന കസ്യത് സമസ്ത പാപക്ഷയമേദ്യ ദേഹി പ്രയാതി വിഷ്ണു പരമം പദം തത്. മുകുന്ദമാല വായിക്കുന്ന ആർക്കാണ് പൂർണ്ണ സൗഖ്യം ലഭിക്കാത്തത്? ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരു ശരീരസ്ഥനായ ആത്മാവ് തന്റെ എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ പരമപദത്തിലേക്ക് മുന്നേറുന്നു, പരമപാദത്തിലേക്ക് മുന്നേറുന്നു. മുകുന്ദമാല വായിക്കുന്ന ആർക്കാണ് പൂർണ്ണ സൗഖ്യം ലഭിക്കാത്തത്? ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരു ശരീരസ്ഥനായ ആത്മാവ് തന്റെ എല്ലാ പാപങ്ങളും നശിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ പരമപാദത്തിലേക്ക് മുന്നേറുന്നു. കുലശേഖര ആൾവാറ് ചൊല്ലിയിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള മുകുന്ദമാല സ്തോത്രം, ഇത് എപ്പോഴും പ്രാർത്ഥനകൾ എപ്പോഴും ചൊല്ലുന്നവർക്ക് എന്താ പറയുന്നത്? അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുകയും അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. കുലശേഖര ആൾവാറ് എന്താ പറയാ, ഒരു മനോഹരമായിട്ടുള്ള ഭഗവാന് വേണ്ടി ചാർത്തിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു മാലയായിട്ട് ഇതിനെ ആചാര്യന്മാർ ഉപയോഗിക്കുന്നു. ഒരു മാലയിൽ എന്താ പറയാ, 2 സൈഡും 26 മുത്തുകളായിട്ടുള്ള ശ്ലോകം, അവസാനം അതിനൊരു ലോക്കറ്റ് ഉണ്ടാവും അല്ലെ. അപ്പൊ അതായിട്ട് ഒരു ശ്ലോകം, അങ്ങനെ 53 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 53 പുഷ്പങ്ങൾ ചേർത്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള മാലയാണിത്. മുകുന്ദമാല ഭഗവാനെ ചാർത്തിയിട്ടുള്ള കുലശേഖര ആൾവാർ അണിയിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള മാലയാണ്, ഈ സ്തുതിയാണ്. ഇത് നിത്യവും പഠിക്കുന്നവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുകയും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ഇതില് നമുക്ക് നേരത്തെ എടുത്തിട്ടുള്ള അതിന്റെ ഒരു ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം വേഗത്തില്. അപ്പൊ ഇതിന്റെ
സംഗ്രഹമായിട്ട് ഇവിടെ പറയുന്നത്, രാജർഷിയായ കുലശേഖരൻ ഏകദേശം ഒരു സഹസ്രാബ്ദത്തിന് മുമ്പാണ് ഭാരതത്തിൽ ജീവിച്ചത്. എന്നിട്ടും അദ്ദേഹം രചിച്ച മുകുന്ദമാല സ്തോത്രം പരമസത്യത്തിന്റെ പുതുമയേറിയ ശബ്ദത്തിൽ ഇന്നും നമ്മോട് സംസാരിക്കുന്നു. ആത്മസാക്ഷാത്കാരം കൈവന്ന ഒരു ആത്മാവ് ഭഗവാനോടും നമ്മോടും പരമാവധി ആത്മാർത്ഥതയോടെ യാചിക്കുന്ന ശബ്ദമാണിത്. നമ്മുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അദ്ദേഹം എപ്രകാരം നമ്മെ വിളിക്കുന്നു എന്ന് കേൾക്കാം. അല്ലയോ ജനങ്ങളെ, ജനന മരണങ്ങളാകുന്ന അസുഖങ്ങൾക്കുള്ള ഈ ചികിത്സയെ കുറിച്ച് കേട്ടാലും അതാണ് കൃഷ്ണനാമം. യോഗജ്ഞരായ യജ്ഞവാൽക്യൻ തുടങ്ങിയ മുനികൾ ശുപാർശ ചെയ്യുന്നതാണിത്. സീമാതീതമായ ഈ ആന്തരിക പ്രകാശമാണ് ഏറ്റവും നല്ല ഔഷധം. അതിനാൽ സമ്പൂർണമായ മോക്ഷം പ്രദാനം ചെയ്യുന്ന ഈ ഔഷധം പാനം ചെയ്താൽ മുകുന്ദമാല സ്തോത്രത്തിന്റെ ആദ്യ ഭാഗം ദിവ്യപൂജ A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനങ്ങൾ അടങ്ങിയതാണ്. ഭാരതീയ സംസ്കാരത്തിനും തത്വശാസ്ത്രത്തിനും ആധുനിക കാലത്ത് ശ്രീല പ്രഭുപാദരുടെ സംഭാവനകൾ അതുല്യമാണ്. പിന്നീടുള്ള ഭാഗങ്ങൾ ശ്രീല പ്രഭുപാദരുടെ മുതിർന്ന ശിഷ്യന്മാരായ സസ്വരൂപ ഗോസ്വാമിയുടെ വ്യാഖ്യാനങ്ങൾ അടങ്ങിയതാണ്. ആത്മീയ ജീവിതത്തെക്കുറിച്ചും 2 ഡസനിലധികം ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് ഇദ്ദേഹം. പ്രഭുപാദരാണ് ആദ്യ ഭാഗങ്ങളിലൊക്കെ ഇതിന്റെ ഭാവാർത്ഥം എഴുതി. പിന്നീട് പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള സസ്വരൂപ ഗോസ്വാമി എഴുതിയിട്ടുള്ളതാണ്. അപ്പോ പ്രഭുപാദര് എന്താ ഭാഗവതത്തിന്റെയും അല്ലെ ചെറിയ ബുക്സ് ഒക്കെ പ്രഭുപാദരുടെ ഭാഗവതത്തിന്റെയും ഭഗവത്ഗീതയുടെയും ചൈതന്യ ചരിതാമൃതത്തിന്റെ ഒക്കെ കുറച്ച് അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ബുക്സ് ആണ് അധികവും ഉണ്ടാവും അല്ലെ. വേറെ ആചാര്യന്മാരുടെ ബുക്കൊന്നും അങ്ങനെ പ്രഭുപാദർ ട്രാൻസ്ലേറ്റ് ചെയ്യാറ് അധികം കൂടുതലായിട്ട് അല്ലെ. എന്നാൽ ഇവിടെ കുലശേഖര ആൾവാരുടെ ഈ മുകുന്ദമാല സ്തോത്രത്തിന് പ്രഭുപാദര് ഭാവാർത്ഥം എഴുതിയിട്ട് വിവർത്തനം ഭാവാർത്ഥം എഴുതി. പിന്നീട് പ്രഭുപാദരുടെ ശിഷ്യൻ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിലെ 31ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നോക്കാം. നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ള അതായിരുന്നു ഭഗവാന്റെ തിരുനാമത്തിനെ കുറിച്ചിട്ടുള്ള ശത്രുച്ഛേദൈക മന്ത്രം, സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം, സംസാരോച്ഛേദ മന്ത്രം, സമുക്ത തമസംഗ നിർയാണ മന്ത്രം, സർവേശ്വരേക മന്ത്രം, വ്യസനഭുജക സന്ദഷ്ട സംത്രാണ മന്ത്രം, ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം, ജപ ജപ സതതം ജന്മസാഫല്യ മന്ത്രം. അത് വേഗത്തിൽ വായിക്കാം. ഹേ വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. ഹേ നാവേ, ദയവായി ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചാലും അത് മാത്രമാണ് ശത്രുക്കളെ നശിപ്പിക്കുന്നത്. ഉപനിഷത്തിലെ ഓരോ പദങ്ങളും ഈ മന്ത്രത്തെ പ്രകീർത്തിക്കുന്നു. ഈ മന്ത്രം സംസാര ചക്രത്തെ ഉന്മൂലനം ചെയ്യുന്നു. എല്ലാ അജ്ഞാന അന്ധകാരത്തെയും നിർമാർജനം ചെയ്യുന്നു. അളവറ്റ ഐശ്വര്യങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള മന്ത്രമാണത്. ലൗകിക ദുരിതങ്ങളാകുന്ന സർപ്പദംശമേറ്റവരെ സുഖപ്പെടുത്തുന്നു. ഈ മന്ത്രം ഈ ലോകത്തിലെ ജന്മസാഫല്യവും നൽകുന്നു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. മായയിൽ നിന്നും മനസ്സിനെ വിമുക്തമാക്കുന്ന ശബ്ദ തരംഗങ്ങളാണ് മന്ത്രം. ഒരാൾ ഭഗവാന്റെ നാമങ്ങൾ അടങ്ങിയ മന്ത്രം ചൊല്ലുമ്പോൾ അവന്റെ മനസ്സ് ക്ലേശവിമുക്തമായ ഈശ്വരാവബോധത്തിൽ അധിഷ്ഠിതമായ അതീന്ദ്രിയ ശാന്തി ലഭ്യമാകുന്നു. അത്തരത്തിലുള്ള എല്ലാ മന്ത്രങ്ങളിൽ നിന്നും കുലശേഖര രാജാവ് നിർദ്ദേശിക്കുന്നത് ശ്രീകൃഷ്ണ മന്ത്രങ്ങളാണ്. ശ്രീകൃഷ്ണ നാമങ്ങൾ സംഗ്രഥിതമായ മന്ത്രങ്ങൾ ഇതിലൊന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ചൈതന്യ മഹാപ്രഭു ചൊല്ലിയിരുന്നത് ഈ മന്ത്രമാണ്. ഈ മന്ത്രത്തെ കലിയുഗത്തിന് അനുയോജ്യമായ ഏറ്റവും ഉത്തമമായ മന്ത്രം എന്ന് ഉപനിഷത്തുക്കളും ഉദ്ഘോഷിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് ഷോഡശകം നാം കലികൽമഷനാശനം തദ പരതരോപായ സർവവേദേഷു ദൃശ്യതേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 32 വർണ്ണങ്ങളിലുള്ള ഈ 16 നാമങ്ങൾ മാത്രമാണ് കലിയുഗത്തിൽ ദുഷ്ഫലങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒറ്റ വഴി. അവിദ്യാസാഗരം കടക്കാൻ ദിവ്യനാമജപമല്ലാത്ത മറ്റൊരു വഴിയുമില്ലെന്ന് എല്ലാ വേദങ്ങളിലും കാണാവുന്നതാണ്. കൃഷ്ണമന്ത്രം ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നു എന്നാണ് കുലശേഖര രാജാവ് പ്രസ്താവിക്കുന്നത്. അജാമിളിന്റെ കഥ ഇപ്പറഞ്ഞ കാര്യത്തെ സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. അജാമിളൻ തന്റെ മരണവേളയിൽ നാരായണ എന്ന് ജപിക്കുകയും തത്സമയം തന്നെ വിഷ്ണുദൂതന്മാർ എത്തി അദ്ദേഹത്തെ യമദൂതന്മാർ രക്ഷിക്കുകയും ചെയ്തു. മറ്റൊരിടത്ത് ഭാഗവത്തിൽ ഇപ്രകാരം പ്രസ്താവിക്കുന്നു: ആപന്ന സംസ്കൃതിയും ഘോരയൻ നാമ വിവശോദൃണൻ തദസദ്യോ വിമുച്യതേയതി സ്വയം ഭയം. ജനന മരണങ്ങളുടെ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവസത്തകൾ ഭയം പോലും ഭയപ്പെടുന്ന ശ്രീകൃഷ്ണനാമം അറിയാതെയെങ്കിലും ജപിക്കുകയാണെങ്കിൽ വിമുക്തരാകാൻ കഴിയുന്നു. ഭാഗവതം 1:14. കൂടാതെ
കൃഷ്ണന്റെ ദിവ്യനാമങ്ങൾ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം എന്നീ മനസ്സിന്റെ 6 ശത്രുക്കളെയും നശിപ്പിക്കുന്നു. അതാണ് ശത്രുച്ഛേദൈക മന്ത്രം അല്ലെ. ശത്രു എന്ന് പറഞ്ഞാൽ വീട്ടിലെ ആളല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം അല്ലെ, ഇങ്ങനെയുള്ള 6 ശത്രുക്കളെയും ഇല്ലാതാക്കുന്നതാണ് ഈ മന്ത്രം. ശത്രുച്ഛേദൈക മന്ത്രം എന്ന കൃഷ്ണമന്ത്രം ഉപനിഷത്തുകളിലുടനീളം ആരാധിക്കപ്പെടുന്നു എന്നതാണ് വൃശ്ചിക ആൾവാട് അടുത്തതായി പറയുന്നത്. മിക്കവാറും എല്ലായിടത്തും ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ വിവരിക്കുന്നത് പരോക്ഷമായിട്ടാണെങ്കിലും അവയെല്ലാം വിരൽ ചൂണ്ടുന്ന കൃഷ്ണനിലേക്കാണ്. ശ്രീ രൂപഗോസ്വാമി തന്റെ നാമാഷ്ടകത്തിൽ ഉപനിഷത്തുകളിൽ അന്തർലീനമായ അർത്ഥത്തെ പ്രകടിപ്പിക്കുന്നുണ്ട്. നിഖിലശ്രുതി മൗലിരത്നമാല നീരാചിത പാദ പങ്കജാന്ത ഐമുക്ത കുലൈറുപാസ്യമാനാം പരിതസ്ത്വാം ഹരിനാമ സംശ്രയാമി. ഹേ ഹരിനാമമേ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ വിരലുകളുടെ അഗ്രങ്ങൾ ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെയുള്ള എല്ലാ വേദങ്ങളുടെയും ശിരോരത്നങ്ങളായ ഉപനിഷത്തുക്കളുടെ പ്രകാശ ധോരണിയാൽ ആരാധിക്കപ്പെടുന്നു. മുക്താത്മാക്കളായ നാരദരും ശുകദേവ ഗോസ്വാമിയെ പോലുള്ളവരും അങ്ങയെ ശാശ്വതമായി പ്രശംസിക്കുന്നു. ഹേ ഹരിനാമമേ, ഞാൻ അങ്ങയെ പൂർണ്ണമായും ശരണം പ്രാപിക്കുന്നു. രൂപഗോസ്വാമിയുടെ നാമാഷ്ടകത്തിലുള്ള ഒരു വരിയാണ്. കൃഷ്ണമന്ത്രം ശ്ലോകമാണിത്. 1ാമത്തെ ശ്ലോകം. കൃഷ്ണമന്ത്രം സംസാര ചക്രത്തെ ഉന്മൂലനം ചെയ്യുന്നു. ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്യാഷ്ടകത്തിൽ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഭവമഹാദാവാഗ്നി നിർവാപണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര സങ്കീർത്തനം ആവർത്തിച്ചുള്ള ജനന മരണങ്ങളുടെ ആളിക്കത്തുന്ന അഗ്നിയെ കെടുത്തുന്നു. അജ്ഞാന അന്ധകാരം അകറ്റാൻ കൃഷ്ണമന്ത്രം വളരെ ഫലപ്രദമാണ്. അതേ ശ്ലോകത്തിൽ തന്നെ അദ്ദേഹം പറയുന്നു, വിദ്യാവധു ജീവനം. ഹരേ കൃഷ്ണ മഹാമന്ത്രം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ അന്തസത്തയാണ്. ശ്രീകൃഷ്ണ നാമജപം പ്രചരിപ്പിക്കുന്നതിൽ അഗ്രഗണ്യരായ ചൈതന്യ മഹാപ്രഭുവിനെയും നിത്യാനന്ദ പ്രഭുവിനെയും ചൈതന്യ ചരിതാമൃത്തിൽ സൂര്യനോടും ചന്ദ്രനോടുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അജ്ഞാനാന്ധകാരം അകറ്റി എല്ലാവർക്കും അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതിനായി ഗൗഡദേശത്തിൽ അഥവാ ബംഗാളിൽ ചക്രവാളത്തിൽ അവർ ഒരേ സമയം ഉദിച്ചുയർന്നു. ഇത് വിശദീകരിച്ചുകൊണ്ട് ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നത്, നാം കാണുന്ന സൂര്യചന്ദ്രന്മാർ ബാഹ്യ അന്ധകാരം അകറ്റുന്നു, എന്നാൽ ഈ സഹോദരന്മാർ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ഹൃദയത്തിലെ അന്ധകാരത്തെ നിർമാർജനം ചെയ്യുന്നു. കണ്ടുമുട്ടുവാൻ കഴിയുന്നു. എന്താ പറയുന്നത്? നമുക്ക് ഇവിടെയുള്ള സൂര്യനും ചന്ദ്രനും നമ്മുടെ പുറത്തുള്ള ഈ ലോകത്തിലുള്ള അന്ധകാരം ഇല്ലാതാക്കി തീർക്കുന്നു, അല്ലെ? ഇരുട്ടില്ലാതാക്കും. എന്നാൽ ബംഗാളിൽ ഗൗഡദേശത്തിൽ ഉദിച്ചുയർന്നിട്ടുള്ള സൂര്യചന്ദ്രന്മാര് അവരെ നമ്മുടെ ഹൃദയത്തിലെ അന്ധകാരങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കുന്നു. ആരാണോ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവിന്റെ ശരണം പ്രാപിച്ചിരിക്കുന്നത്, അവരുടെ എല്ലാ അജ്ഞാന അന്ധകാരവും ഇല്ലാതായി തീരുന്നു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അതിരറ്റ ഐശ്വര്യങ്ങളോ വർഷിക്കുന്നത് എന്ന് ശ്രീകൃഷ്ണ മന്ത്രത്തെ ഇവിടെ ഭക്തകവി പ്രകീർത്തിക്കുന്നു. ഏറ്റവും അമൂല്യമായ ഈശ്വരപ്രേമമാണ് ഈ ലോകത്തിലെ ചിന്താമണി രത്നത്തെക്കാൾ അമൂല്യമായ അപരാധരഹിതമായ നാമജപം എല്ലാ പാപഫലങ്ങളെയും നശിപ്പിക്കുന്നു. അപ്രകാരം ഈശ്വരപ്രേമത്തിന് വഴിതെളിയിക്കുന്ന പരിശുദ്ധമായ ഭക്തി സേവനം പ്രകടമാകും. ചിന്താമണിക്കല്ലുകളെക്കാളും രത്നത്തെക്കാളും പ്രധാനപ്പെട്ടതാണ്. നേരത്തെ നമ്മൾ സനാതന ഗോസ്വാമിയുടെ രീതിയിലൊക്കെ പറഞ്ഞു. സനാതന ഗോസ്വാമി ചിന്താമണിക്കല്ല് അവിടെ ചവറുകൂനയിൽ ഉപേക്ഷിക്കുകയും അല്ലെ, ഇത് അതെടുത്ത് ഒരു വ്യക്തി കൊണ്ടുപോവുകയും അല്ലെ, അദ്ദേഹം ഇത് ഇത്രയും അമൂല്യമായിട്ടുള്ളതാണെങ്കിൽ എന്തുകൊണ്ടാണ് സനാതന ഗോസ്വാമി ഉപേക്ഷിച്ചതെന്ന് ചിന്തിക്കുകയും വീണ്ടും തിരിച്ചു വന്ന് ഇതിലും അമൂല്യമായിട്ടുള്ള എന്തോ നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇത് ഉപേക്ഷിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു വരികയും ചെയ്തു. അങ്ങനെ ആ ചിന്താമണിക്കല്ല് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് വരാൻ പറയുകയും അദ്ദേഹത്തിന് ഹരിനാമം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ കുലശേഖര ആൾ പറഞ്ഞു, ഏറ്റവും അമൂല്യമായിട്ടുള്ളതാണ് ചിന്താമണി രത്നത്തെക്കാളും അമൂല്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമം. ഭൗതിക ക്ലേശങ്ങളാകുന്ന സർപ്പദംശനമേറ്റ് കഷ്ടപ്പെടുന്ന മാനവരാശിക്ക് ആശ്വാസമേകുന്ന വളരെ ഫലപ്രദമായ ഔഷധമാണ് ശ്രീകൃഷ്ണ മന്ത്രം എന്ന് കുലശേഖരാജ വീണ്ടും പ്രകീർത്തിക്കുന്നു. ശ്രീ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അരുണോദയ കീർത്തനം എന്ന ഗാനത്തിൽ ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഇപ്രകാരം പറയുന്നു, മായയാകുന്ന അന്ധകാരം അകറ്റുന്നുള്ള ഔഷധം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഹരിനാമ മഹാമന്ത്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. വേഗത്തിൽ അതിന്റെ അടുത്ത ശ്ലോകം കൂടി നമുക്ക് ഇതിന്റെ എസൻസ് ഇതാണ്. ഈ 31, 32 ശ്ലോകങ്ങളൊക്കെയാണ് ഹരിനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നത്. അത് ദിവ്യമായിട്ടുള്ള മന്ത്രമാണ്, ദിവ്യമായിട്ടുള്ള ഔഷധമാണെന്ന് ഔഷധം എന്ന് പറയുന്ന ആ ശ്ലോകം കൂടി നോക്കാം. വ്യാമോഹ പ്രശമൗഷധം മുനി മനോവൃത്തി പ്രവൃത ഔഷധം ദൈത്യാദാർത്തികരൗഷധം ത്രിഭുവനെ സഞ്ജീവന ഔഷധം
ഭക്ത്യന്തഹിതൗഷധം ഭവഭയപ്രധ്വംസനൗഷധം ശ്രേയപ്രാപ്തികൗഷധം വിപമന ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം. അല്ലയോ മനസ്സേ, ദയവായി ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമാനങ്ങളാവുന്ന ദിവ്യ ഔഷധം പാനം ചെയ്താലും ഇത് വ്യാമോഹം അകറ്റുവാനുള്ള മുനിമാർക്ക് തങ്ങളുടെ മനസ്സിനെ ധ്യാനത്തിൽ ഏർപ്പെടുത്തുന്നതിനും ശക്തന്മാരായ അസുരന്മാരെ തകർക്കുന്നതിനും ഉത്തമമായ ഔഷധമാണ്. ലോകങ്ങൾക്കും ജീവൻ നൽകുന്ന ദിവ്യ ഔഷധമാണ്. ഭക്തന്മാർക്ക് അതിരറ്റ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതും ഭൗതികത്തെ നശിപ്പിക്കുന്നതും ഒരുവനെ പരമനന്മയിലേക്ക് നയിക്കുന്നതിനുള്ള ഏക ഔഷധമാണ്. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. മണി നേരത്തെ പറഞ്ഞു, അഥവാ രത്നം, മന്ത്രം, ഔഷധം, ഇവ മൂന്നിനെയും വൈദിക തത്വജ്ഞാനികൾ ഈ ലോകത്തെ അചിന്ത്യ ശക്തിയുള്ള വസ്തുക്കളുടെ ഉദാഹരണമായി പറയും. അല്ലെ, 30-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞു, അത് രത്നമാണ്, അല്ലെ, ചൂടാമണിയായിട്ട് പറയുന്നുണ്ടായിരുന്നു. അല്ലെ, ഇവിടെ 31-ാമത്തെ ശ്ലോകത്തില് മന്ത്രം, അല്ലെ, ദിവ്യമായിട്ടുള്ള മന്ത്രത്തെ കുറിച്ച് പറയും. 32-ാമത്തെ ശ്ലോകത്തിൽ അതേ മന്ത്രം ദിവ്യ ഔഷധമാണെന്നതിനെ കുറിച്ചിട്ടും പറയും. അചിന്ത്യ ശക്തിയുള്ള വസ്തുക്കൾക്ക് ഉദാഹരണമായി പറയുന്നു എന്ന് എന്റെ സഹപ്രവർത്തകനായ ഗോപി പ്രാണദാന പ്രഭു എഴുതുന്നു. ഭഗവാനും അവിടുത്തെ ശക്തികളും അചിന്ത്യങ്ങളാകയാൽ കവികളും തത്വജ്ഞാനികളും അദ്ദേഹത്തെ രത്നങ്ങളോടും ഔഷധങ്ങളോടും താരതമ്യപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ നാമങ്ങൾ അടങ്ങിയ മന്ത്രങ്ങളുടെ അത്ഭുത ശക്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. രത്നം, മന്ത്രം, ഔഷധം എന്നിവയ്ക്ക് പുറമെ ഈ സൃഷ്ടിയിൽ കാണുന്ന ഓരോ ജീവസത്തകളിലും പരിമിതമായിട്ടാണെങ്കിലും ഈ അചിന്ത്യ ശക്തിയുണ്ട്. മനുഷ്യരാശി തങ്ങളെ ഈശ്വര സൃഷ്ടികളിലെ ഏറ്റവും ശക്തിയുള്ളവരായി കരുതുന്നെങ്കിലും താഴ്ന്ന വർഗത്തിൽപ്പെട്ട പല ജീവികൾക്കും മനുഷ്യരെക്കാൾ കൂടുതൽ കഴിവുകൾ ഉള്ളതായി കാണാവുന്നതാണ്. ഉദാഹരണമായി, വളരുന്ന പുൽച്ചെടികൾ ചവിട്ടി മെതിച്ചാലും രാവും പകലും കൊടുത്തണുപ്പിൽ മരവിച്ചു നിൽക്കേണ്ടി വന്നാലും യാതൊരു പ്രതിഷേധവും പ്രകടിപ്പിക്കുന്നില്ല. ഒരു മനുഷ്യന് ഇവയൊന്നും സഹിക്കാനാവുന്നില്ല. തവളകൾക്ക് മണ്ണിനിടയിൽ ജീവിക്കാനുള്ള അചിന്ത്യ ശക്തിയുണ്ട്. ഹമ്മിങ് പക്ഷികളും ഷഡ്പദങ്ങളും ഒക്കെ വളരെ സങ്കീർണമായി പറക്കുന്ന യന്ത്രങ്ങളാണ്. അവ വിമാനങ്ങളെക്കാളും കവച്ചു വയ്ക്കുന്നു. തങ്ങളുടെ ഗവേഷണങ്ങളാൽ പ്രപഞ്ച രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി പകുതി ഇപ്പോഴും അവർക്ക് അചിന്ത്യമാണെന്ന് അവർ സമ്മതിക്കുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറുതും വലുതുമായ അംശങ്ങളിൽ ഈ അചിന്ത്യ ശക്തിയുടെ സാന്നിധ്യം കാണുമ്പോൾ ഈ അചിന്ത്യ ശക്തിയുടെ ഉറവിടം ആരെന്ന് ചോദ്യമുയരുന്നു. ആ ഉറവിടത്തെക്കുറിച്ച് ബ്രഹ്മസമിതിയിൽ പരമപുരുഷനായ ഗോവിന്ദന്റെ അചിന്ത്യ രൂപമായി വർണ്ണിക്കുന്നു. ഭക്തിയോഗ പ്രക്രിയകളും അചിന്ത്യങ്ങളാണ്. ഭക്തിയുടെ സേവനമാകുന്ന ഔഷധത്തിന്റെ അചിന്ത്യ ശക്തിയെക്കുറിച്ച് കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാൻ ഭാഗ്യം സിദ്ധിച്ച ഏവരും സാക്ഷ്യപ്പെടുത്തും. കൃഷ്ണാബോധം ലഭിക്കുന്നതിന് മുമ്പ് പലപ്പോഴും നാം നമ്മുടെ ദുഷ്പ്രവണതകൾ ഉപേക്ഷിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടിരിക്കും. എന്നാൽ നാം കൃഷ്ണനെയും പരിശുദ്ധ ഭക്തനെയും സേവിക്കുകയും കൃഷ്ണനാമം ജപിക്കുവാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ അസാധ്യമായത് അനായാസം നേടാൻ കഴിയും. ഇത്തരം മാറ്റങ്ങൾ വരുത്തുന്ന അചിന്ത്യ ശക്തിയെ കൃഷ്ണശക്തി എന്ന് വിളിക്കുന്നു. ഭഗവത് അനുഗ്രഹത്താൽ ഒരു നിർമ്മല ഭക്തന് ഈ കൃഷ്ണ ശക്തി ഉണ്ടാകുന്നു. അദ്ദേഹം ജപിക്കുമ്പോഴോ ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോഴോ ആ ശക്തിയേറിയ ശബ്ദതരംഗങ്ങൾ കേൾക്കുന്നയാളുടെ ശ്രവണപുടത്തിലൂടെ അയാളുടെ അവബോധത്തിൽ എത്തിച്ചേർന്ന് അയാളെ പരിശുദ്ധമാക്കി തീർക്കുന്നു. എന്നാൽ കൃഷ്ണന്റെ ഭക്തനല്ലാത്ത ഒരു വ്യക്തി സംസാരിക്കുകയോ ജപിക്കുകയോ ചെയ്യുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തിയെ പരിശുദ്ധമാക്കുകയല്ല, അയാളുടെ അവബോധത്തെ വിഷലിപ്തമാക്കുകയാണ് ചെയ്യുന്നത്. പരമപുരുഷൻ നേരിട്ട് ശക്തി ആവേശിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ കൃഷ്ണശക്തിയിലൂടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഒരു നിർമ്മല ഭക്തനിൽ നിന്ന് മാത്രമേ നമുക്ക് ഭക്തി സേവനത്തിൽ ആ രത്നമോ മന്ത്രമോ ഔഷധമോ സിദ്ധിക്കുകയുള്ളൂ. അതിൽ നിന്ന് ഈശ്വര പ്രേമത്തിന്റെ അചിന്ത്യമായ ഫലം ലഭിക്കും. ചില പ്രഭുപാദ് കീ ജായ. ഇതിലെല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്. ഞാൻ എന്നാൽ അതിന്റെ രണ്ടെണ്ണത്തിന്റെ വിവർത്തനം ഭാവാർത്ഥം വായിച്ചതാണ്. നമ്മൾ ഇന്നലെ എടുത്തു. പിന്നെ ഈ മുഴുവനായിട്ടും ഗ്രന്ഥം എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം കൊണ്ട് ഞാൻ ഇന്നലെ അത് ഇന്നേക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഈ ഗ്രന്ഥത്തിന്റെ മുഴുവൻ സത്ത എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരോടുമായിട്ട് കുലശേഖര ആൾവാർ അപേക്ഷിക്കുന്നു അല്ലേ, നിങ്ങള് ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനും ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും പറയുന്നു. ഇത് മാത്രമാണ് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളത് എന്ന് പറയും. മറ്റുള്ളതൊക്കെ നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നതാണ്. എന്നാൽ ഈ ഭഗവാന്റെ തിരുനാമം നമുക്ക് എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും നൽകുകയും നമുക്ക് ആത്മീയ പുരോഗതി നൽകുകയും ചെയ്യുന്നതാണ്, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് എപ്പോഴും സേവിക്കുവാനായിട്ട്, ദിവ്യ ഔഷധം സേവിക്കുവാനായിട്ട് പറ്റില്ല. ഇപ്പൊ ശ്രീമദ് ഭാഗവതം നമുക്ക് കാണാം. ശ്രീമദ് ഭാഗവതം എല്ലാ ലീലകളും വിവരിച്ച അവസാനം ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാന ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്.
നാമസങ്കീർത്തനം യസ്യ സർപ്പപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം ഹരിനമാമി. ഇവിടെ അത് തന്നെ കുലശേഖര ആൾവാർ പറഞ്ഞു, ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ടാണ് ഓരോ ശ്ലോകത്തിലൂടെയും നമ്മെ പറയുന്നത് അല്ലെ. ഭഗവാൻ അനേകം നാമങ്ങളുണ്ട്, അതൊക്കെ ജപിക്കുവാനായിട്ട് പറഞ്ഞു. അതേ കുലശേഖര ആൾവാർ പറഞ്ഞു, ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടത് കൃഷ്ണ എന്നുള്ള നാമമാണ് ഭഗവാന്റെ അല്ലെ. പ്രഭാതൻ പറയുന്നത് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ജപിക്കുന്നത്. അതാണ് ഏറ്റവും ഉയർന്ന മന്ത്രം, മഹാമന്ത്രം അല്ലെ. മറ്റുള്ളതൊക്കെ മന്ത്രങ്ങളാണ്, എന്നാൽ ഇത് മഹാമന്ത്രമാണ് അല്ലെ. അപ്പൊ അത് ശ്രദ്ധയോടെ ജപിക്കുവാനായിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ. നമുക്ക് ഇതിന്റെ ശ്ലോകത്തിന്റെ ആദ്യത്തിൽ നമ്മൾ കണ്ടു, ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അതീന്ദ്രിയ ആനന്ദം ഉണ്ടാവാനായിട്ട്. അതിന് പ്രഭാതം എന്താ പറയുന്നത്, നാമ അപരാധങ്ങൾ ഒഴിവാക്കിയിട്ട് നാമം ജപിക്കുവാനായിട്ട്, അതുപോലെ തന്നെ വൈഷ്ണവ അപരാധങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തി സേവനങ്ങളെ അനുഷ്ഠിക്കുവാനും. മുകുന്ദമാല സ്തോത്രം की जय, कुलशेखर आलवार की जय, श्रील प्रभुपाद की जय, गुरुराज की जय. हरे कृष्ण. നമുക്കിനെ ദാമോദരാഷ്ടകം കുറിച്ചിട്ട് ആസ്വദിച്ചെടുക്കാം. गीतसी माता जी चलिकलो. हरे कृष्णा. हरे कृष्णा प्रभु जी. चलिकलो. हरे कृष्णा. ओम नमो भगवते वासुदेवाय. श्री दामोदर अष्टकम. नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले व्रजमानं यशोदाभियोलुकलाधावमानं परामृष्टमत्यन्ततो धृत्य गोप्या रुदन्तं मुहुर्नेत्रयुग्मं मृजन्तं कराम्भोजयुग्मेन सादङ्गनेत्रं मुहुश्वासकम्बात्रिरेखाङ्ककण्ठ स्थितग्रैवं दामोदरं भक्तिबद्धम् इति दृक्सुलीलाभिरानन्दकुण्ठे सुघोषं निमज्जन्तमाख्यापयन्तम् त्वदीयेषु भक्तैर्जितत्वं पुनः प्रेमतस्तं शतावृत्ति वन्दे परं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वारेषादपीहा इदं तेव पूर्णाथ गोपालबालं सदा मे मनस्या विरस्तां किमन्ये इदं ते मुखाम्बोजम् अत्यन्तनीलैर्वृतं कुण्डले स्निग्धरक्तैश्च गोप्या मुहुश्चुम्बितं बिम्बरक्ताधरं मे मनस्या विरास्तामलं लक्षलाभै नमो देवदामोदरानन्द विष्णो प्रसीद प्रभो दुःखजालाब्धिमग्नम् कृपादृष्टिवृष्ट्यादिदीनं बदानु गृहाणेश मामज्ञमेत्याक्षिदृश्य कुबेरात्मजौ बद्धमूर्त्यैव यद्वत् त्वया मोचितौ भक्तिभाजौ कृतौ च तदा प्रेमभक्तिं स्वकामे प्रयच्छ न मोक्षे ग्रहो मे स्थितामोदरेह नमस्तेऽस्तु धाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायाध विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै
നമോനന്ദലീലായ ദേവായ തുഭ്യം. ശ്രീ ദാമോദരാഷ്ടകം കി ജയ്. ദാമോദർ ഭഗവാൻ കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മദർജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് എന്താ ദിവ്യാഷ്ടകം ചുരുക്കാം. നാളെ ഏകാദശിയാണ്, കാർത്തിക മാസത്തിലെ അവസാനത്തെ ഏകാദശി. വൃന്ദാ ദിവ്യാഷ്ടമിക്ക് ജയ, തുസ്മാരാണിക്ക് ജയ, വൃന്ദദേവിക്ക് ജയ. കാർക്കേയ ചാമ്പേയ തദിതി വിനിന്ദി രോചി പ്രവാഹസ്നപിതാത്മവൃന്ദി ബന്ധോകബന്ധോ ദിതിദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. പിപ്പാദരോദിത്വരമന്ദഹാസ്യ നാസാഗ്രമുക്താതിഥിദീപിതാസേ വിചിത്രരത്നാംബരണശ്രിയാദേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യതാമി. ദത്താധികാരേ ഋഷഭാനുപുത്ര്യാ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. ദാജ്ഞയാ പല്ലവ പുഷ്പഭൃംഗ മൃഗാദിഭിർമാധവകേളികുഞ്ച മതാദിഭിർവാദിവിഭൂഷമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. ദീയദൂതേന നികുഞ്ചയൂനോർ അത്യുത്കയോ കേളിവിലാസസിദ്ധി തസൗഭഗം യേന നിരചിതതാം തത് വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. രാസാഭിലാഷോ വസതിം ച വൃന്ദാവനേ തുദീശാഗ്രിസരോച സേവ ലഭ്യാം ച പുംസാം കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. കീർത്തിസേ സത്വതന്ത്രവിദ്ഭിർ ലീലാവിധാനാ കില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീന ലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. ത്യാവിഹീനാപരാധലക്ഷ്യേ ക്ഷിപ്താ ച കാമാദിതരംഗമധ്യേ കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. ദാഷ്ടഗമ്യാ ശൃണുയേത് പഠിത്വാ വൃന്ദാവനാദീശപദാബ്ജഭൃംഗഃ സപ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. ദിവ്യാഷ്ടകം കി ജയ്. ദേവിക്ക് ജയ, തുളസിമാരായണിക്ക് ജയ, പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ കേൾക്കാം, ഇല്ലെങ്കിൽ ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നാളെ ഏകാദശി വളരെ പ്രധാനപ്പെട്ടതാണ്. കാർത്തിക മാസത്തിലെ ഏകാദശി എന്ന് പറയുന്നത് അല്ലെ, നമ്മൾ പറഞ്ഞു കാർത്തിക മാസത്തില് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് 100 ഇരട്ടി ഫലം ലഭിക്കും. അപ്പൊ നാളത്തെ ഏകാദശി എടുക്കുന്നതാണ് 100 ഏകാദശി എടുത്തതിനുള്ള ഫലം ലഭിക്കും അല്ലെ. ഒരു വർഷത്തില് 24, 26 ഏകാദശി ഒക്കെയാണ് ഉണ്ടാവും. 26 24ന്റെ കൂടെ ഒരു മാസത്തിൽ ചില മാസങ്ങളിൽ 3 ഏകാദശിയൊക്കെ വരും. അപ്പൊ 26 ഏകാദശി ഉണ്ടാവും ഒരു വർഷത്തില് 26 ഉണ്ടാവും. എന്നാൽ ഇവിടെ അങ്ങനെ 4 വർഷം ഏകാദശി എടുക്കുന്നതിന്റെ ഫലം എന്താണ്? കാർത്തിക മാസത്തിലെ ഒരു ഏകാദശി എടുക്കുന്നത് തന്നെ ലഭിക്കും അല്ലെ. കാർത്തിക മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് 100 ഇരട്ടി ഫലമാണ്. അപ്പോൾ കാർത്തിക മാസത്തിലെ ഏകാദശി എടുക്കുകയാണെങ്കിൽ 100 ഏകാദശി എടുത്തതിന് തുല്യമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും എടുക്കുക. നാളെ ഉത്താന ഏകാദശിയാണ്, വേറൊരു വിശേഷ ദിവസം കൂടിയാണ്. ശ്രീ ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജാവിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. പിന്നെ ഭീഷ്മ പഞ്ചകത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. ഇപ്പോ കാർത്തിക മാസം തീരാറായി. 5-ാം തീയതി ആകുമ്പോൾ ദാമോദര മാസം, കാർത്തിക മാസം തീരുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാം, ഹരേ രാം, ഹരേ പ്രഭുപാദിക്ക് ജയരാജ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി താങ്ക് യു പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിന് ചുരുക്കാമല്ലോ. ഹരേ കൃഷ്ണ. വംശകൽപതരുപശ കൃപാസംഭൂതേവച വരദാന പാവനത്വ വൈഷ്ണവേഭ്യോ നമഃ. ഭാരതപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ ഗണരാജ്.